Hello friends, welcome to my channel Rehna Art and Craft. Scarlet Macode ഒരു കളർ പെൻസിൽ ഡ്രോയിങ് ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫേബർ കാസ്റ്റലിൻ്റെ കളർ പെൻസിൽസ് ആണ് ഇത് വരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. കുറച്ച് ടൈം എടുത്ത് ചെയ്ത വീഡിയോ ആയതുകൊണ്ട് തന്നെ വീഡിയോസ് കുറച്ച് സ്പീഡാണ്. അപ്പോൾ യൂട്യൂബിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്തരത്തിലൊരു വോയിസ് കൊടുത്തിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെല്ലാവരും സപ്പോർട്ട് ചെയ്യുക.